ഹായ് വെൽക്കം ബാക്ക് ടു ഡാർട്ട് പ്രോഗ്രാമിംഗ് കോഴ്സ്. ഈ ഒരു സെഷനിൽ നമ്മൾ സ്ട്രിംഗ് ഇന്റർപോളേഷൻ, അതുപോലെ തന്നെ നൾ അവെയർ ഓപ്പറേറ്റർ, കൂടാതെ നള്ളബിൾ വേരിയബിൾ എന്നീ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഒരു ദീർഘ ലെസൺ ആണ്, നമുക്ക് വളരെ വേഗം ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ സ്ട്രിംഗ് ഇന്റർപോളേഷനെ പറ്റി നേരത്തെ പറഞ്ഞതാണ്. സ്ട്രിംഗ് ഇന്റർപോളേഷൻ, അപ്പോൾ അതായത് നമ്മളൊരു കോഡ്സിനുള്ളിൽ നമ്മുടെ വേരിയബിൾസിനെ ആക്സസ് ചെയ്യുന്നതിനാണ് നമ്മൾ സ്ട്രിംഗ് ഇന്റർപോളേഷൻ എന്ന് പറയുന്നത്. സോ ഉദാഹരണം പറയുകയാണെങ്കിൽ വാ എക്സ്, എനിക്ക് ഇതിനുള്ളിൽ ഒരു കാൽക്കുലേഷനും കൂടെ ചെയ്യണം. അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഡോളർ സൈൻ നൽകുന്നു. അതിനുശേഷം ഓപ്പണിംഗ് ബ്രേസ് ആൻഡ് ക്ലോസിംഗ് ബ്രേസസ് നൽകുന്നു. ഓക്കെ, അതിന് ആദ്യം ഡോളർ നൽകുന്നു, അതിനുശേഷം എൻ്റെ കേളി ബ്രേസസ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ഇതിനുള്ളിൽ ഞാനൊരു സിമ്പിൾ കാൽക്കുലേഷൻ ചെയ്യുകയാണ്, 10+6 എന്ന് നൽകുന്നു. ഓക്കെ, ഇനി ഇതിനെ ഞാൻ പ്രിൻ്റ് ചെയ്യുകയാണ്, പ്രിൻറ്റ് എക്സ്. ഓക്കെ, കൺട്രോൾ ആർ, നമുക്കിവിടെ കാണാൻ സാധിക്കും 16 എന്ന റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു സിംഗിൾ കോഡ്സിനുള്ളിൽ ഞാൻ ഒരു കാൽക്കുലേഷൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ദാറ്റ് ഈസ് പോസിബിൾ വിത്ത് ഹെൽപ്പ് ഓഫ് ഡോളർ സൈൻ. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു നമ്മളൊരു അരിത്തമെറ്റിക് ഓപ്പറേഷനാണ് ചെയ്തത്. എന്തുകൊണ്ട് നമുക്ക് അതിൽ സ്ട്രിംഗ് ഉൾപ്പെടുത്തിക്കൂടാ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിനുള്ള ആൻസറാണ് ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്നത്. പ്രിൻറ്റ്, എന്നിട്ട് ഞാൻ ഡബിൾ കോട്ട്സ് ഓപ്പൺ, സിംഗിൾ കോട്ട്സ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്നു. അതിനുള്ളിൽ ഞാൻ എന്താണ് ഒരു വേർഡ് നൽകുന്നു, അതിനെ എനിക്ക് അപ്പർ കേസിലേക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെ ചെയ്യാനായിട്ട് പറ്റും, അതിനായിട്ട് ഡോളർ സൈൻ നൽകുന്നു, അതിനുശേഷം കേളി ബ്രേസ് ഓപ്പണിംഗ് ബ്രേസ് നൽകുന്നു, അതിനുശേഷം ക്ലോസിംഗ് ബ്രേസ് നൽകുന്നു. ഇതിന് ഉള്ളിലായിരിക്കും ഞാൻ എൻ്റെ ഡബിൾ കോട്ട്സിൽ എൻ്റെ സ്ട്രിംഗ് നൽകുന്നത്. ഹലോ എന്ന് നൽകി ഇതിനെ എന്താക്കി മാറ്റണം, ടു അപ്പർ കേസിലേക്ക് മാറ്റണം. നമ്മൾ ലൈബ്രറി ഫങ്ഷനെ പറ്റി നേരത്തെ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ നോക്കുക. അതിനുശേഷം ടു അപ്പർ കേസ് എന്ന് നൽകുന്നു. ഓക്കെ, സെമി കോളൻ കൺട്രോൾ ആ, നമുക്കിവിടെ കാണാൻ സാധിക്കും അത് അപ്പർ കേസിൽ റൈറ്റ് സൈഡിൽ റൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, വളരെ സിമ്പിളാണ് അല്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പറേഷനാണ് സ്ട്രിംഗ് ഇന്റർപോളേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒബ്ജക്റ്റിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒബ്ജക്റ്റ് ഞാൻ നൾ സേഫ്റ്റി കൊണ്ടിരുന്നു, സി, ദെൻ പ്രിൻറ്റ് ഒബ്ജക്റ്റിനെ എനിക്ക് ഡയറക്റ്റ്ലി കോള് ചെയ്യാനായിട്ട് സാധിക്കും, ഡോളർ സി. അത് ഒബ്വിയസ്ലി എന്തായിരിക്കും പ്രിൻറ്റ് ചെയ്യുക, നള്ളായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടെ കാണാൻ സാധിക്കും നള്. ഓക്കെ, ഇനി അടുത്ത ഒരു കേസ് നള്ളബിൾ വേരിയബിൾസ് ആണ്. നള്ളബിൾ വേരിയബിൾസ്, ഓക്കെ, അത് എങ്ങനെയാണ്, അതായത് നമ്മൾ ഇൻറ്റ് എ ഈക്വൽസ് നൾ എന്ന് എനിക്ക് ഡാറ്റയിൽ നൽകാൻ സാധിക്കില്ല, നോട്ട് പോസിബിൾ. ഓക്കെ, അത് എറർ ജനറേറ്റ് ചെയ്യും. ഒരിക്കലും നൾ എനിക്കൊരു വേരിയബിളിലേക്ക് ഡയറക്റ്റായിട്ട് അസൈൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ എനിക്കിത് ചെയ്യാൻ സാധിക്കും, നൾ സേഫ്റ്റി കൊണ്ടുവരാൻ വേണ്ടി നമുക്കിവിടെ സാധിക്കും. അതിനായിട്ട് b is equal to null. It is possible. ഇനി നെക്സ്റ്റ് null aware operator ആണ്. null aware operator, ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഓപ്പറേറ്റർ ഉണ്ട്, ഇതൊരു null aware operator ആണ്. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഉദാഹരണം പറഞ്ഞാൽ int g എന്ന് പറയുന്നത് നള്ളാണ്, നൾ. ഓക്കെ, ഞാൻ നള്ളായിട്ടാണ് ഞാൻ അസൈൻ ചെയ്യുന്നു. ജിയിൽ നൾ വാല്യൂ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്ക് നോക്കാം ജി, ഞാൻ ജി പ്രിൻറ്റ് ചെയ്യുന്നു. ഓക്കെ, കൺട്രോൾ ആ, നമുക്ക് കാണാൻ സാധിക്കും ജിയിൽ നൾ ആണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ നള്ളായിട്ട് നേരത്തെ ഡിക്ലെയർ ചെയ്ത ഒരു വേരിയബിളിലേക്ക് എനിക്ക് വാല്യൂ അസൈൻ ചെയ്യണം എന്ന് വിചാരിക്കുകയും അത് നള്ളായിരിക്കണമെന്ന് എനിക്ക് ഉറപ്പിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു കേസിലാണ് നമ്മൾ ഈ ഒരു ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്നത്. ഒരു നൾ അവെയർ ഒരു ഈക്വൽസ് ഓപ്പറേറ്ററാണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെ നമുക്ക് അസൈൻ ചെയ്യാനായിട്ട് സാധിക്കും, അതായത് ജി എന്ന് നൽകുക, അതിനുശേഷം രണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് നൽകുന്നു, അതിനുശേഷം ഈക്വൽസ് നൽകുന്നു, അതിനുശേഷം അതിലേക്ക് വാല്യൂ ഞാൻ നൽകുന്നു 56 ആൻഡ് സെമി കോളൻ. ദെൻ ഇനി ഞാൻ വീണ്ടും പ്രിൻറ്റ് ചെയ്യണം, പ്രിൻറ്റ് ജി എന്ന് നൽകുന്നു. ഓക്കെ, കൺട്രോൾ ആർ, ഇപ്പം നമ്മുടെ ജിയിൽ 56 എന്ന് വന്നിരിക്കുകയാണ്. ഓക്കെ, അതേസമയം ഞാൻ ഇതിൽ ഒരു നൾ അല്ല നൽകുന്നത്, ഞാനൊരു വാല്യൂ നൽകുമെന്ന് വിചാരിക്കും.
ഓക്കെ. എന്നിട്ട് ഞാൻ റൺ ചെയ്യുന്നു. ഓക്കെ, ഇവിടെ എറർ ഉണ്ടാവും. കാരണം എന്താണ്? അതായത് നമ്മുടെ ആദ്യം നമ്മൾ ഡിക്ലെയർ ചെയ്ത നള്ളബിളായിട്ടുള്ള ആ വേരിയബിള് നള്ളാണെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു അസൈൻമെൻറ്റ് ഇവിടെ പോസിബിൾ ആകുക. ഇത് നോട്ട് പോസിബിളാണ് ഇവിടെ, കാരണം എറർ ജനറേറ്റ് ചെയ്യും. നമുക്കിവിടെ എറർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വാണിംഗ് ഓപ്പറാൻഡ് ഓഫ് നൾ അവയർ ഓപ്പറേഷൻ ഹാസ് ടൈപ്പ് ഇൻറ്റ് വിച്ച് എക്സ്ക്ലൂഡ്സ് നൾ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അപ്പം നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന വേരിയബിൾ അത് മസ്റ്റായിട്ട് നള്ളായാൽ മാത്രമേ നമുക്കതിലേക്ക് പിന്നീട് ഈ ഒരു ഓപ്പറേറ്റർ യൂസ് ചെയ്തിട്ട് വാല്യൂ അസൈൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ബാക്ക് ടു നൗ. ഓക്കെ.